അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ചീസും ചിക്കനും വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് പുറത്ത് നല്ല ക്രിസ്പിയും അതുപോലെ അകത്ത് നല്ല സോഫ്റ്റും പിന്നെ ആ ഒരു ചീസും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് ചീസ് ചിക്കൻ ഫ്രസിൽ. അപ്പോൾ നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മാവ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോ എന്ന് പറയുന്നത് നമ്മൾ ഡോണട്ടുകൊക്കെ യൂസ് ചെയ്യാറില്ലേ, ആ ഒരു സെയിം മാവ് തന്നെയാണ് കേട്ടോ. ഈസ്റ്റൊക്കെ ചേർത്ത് ഡബിൾസ് ചെയ്താകുന്നത് വരെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഡോ എന്ന് പറയുന്നത് നമ്മൾ സെയിം ഇത് തന്നെ നമുക്ക് പിസ്സാക്ക് വേണ്ടിയിട്ടും യൂസ് ചെയ്യാം, അതുപോലെ ഡോണട്ട് ഈ ഒരു ചിക്കൻ ഫ്രസ്സിൽ അപ്പോൾ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിവിടെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ മസാലയൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ മസാല റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ചിക്കന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം മിക്സിയിൽ, പക്ഷേ ഇങ്ങനെ ചിക്കിയെടുത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റ്. ചെറുതാക്കിയിട്ടൊന്ന് ചിക്കിയെടുത്താൽ മതി. അതുപോലെ ഞാൻ 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി കൂടുതലാകുന്നുണ്ട്. നിങ്ങൾ 200 ഗ്രാം ചിക്കൻ എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മസാല റെഡിയാക്കാനായിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ ഒരു രീതിയിൽ ഡ്രൈ ആയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിയ സവാള തന്നെയാണ് കേട്ടോ ഞാനെടുത്തത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ 1/2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അതിനേക്കാളും ബെറ്റർ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് ഓൾറെഡി ഉണ്ടായതുകൊണ്ട് ഞാൻ അതുതന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അങ്ങനെ നല്ലോണം ബ്രൗൺ കളറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അറിയാലോ നമ്മൾ സാധാരണ മസാല ചെയ്യുമ്പോലെ തന്നെ സ്നാക്കിനൊക്കെ ചെയ്യാറില്ല, ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരിച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ചെറുതായി വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തീയൊന്ന് ഇച്ചിരി കുറച്ചിട്ട് ഇതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് നമുക്ക് റെഡ് ചില്ലി പൗഡർ, കാശ്മീരി ചില്ലി പൗഡറാണ്, അപ്പോൾ 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, അതും കൂടെ ഒരു ചില്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഗരം മസാല, 1 ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1-2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ചിക്കനിലോട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇത്രയും മതി. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി ചെറിയ തീയിൽ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഇതിൽ 2 കപ്പ് ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് ചിക്കൻ എടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഒന്ന് കൂടുതലാവുന്നുണ്ട്, അതുകൊണ്ട് അപ്പോൾ 1.5 കപ്പ് ചിക്കൻ എടുത്താൽ പാകത്തിനായി കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു ചിക്കനിലോട്ടേന് നമ്മുടെ ആ ഒരു മസാലയൊക്കെ പിടിക്കണം. ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ലോ ഫ്ലെയിം അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ കുറച്ച് സോയാ സോസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ക്യാപ്സിക്കം, ക്യാരറ്റ് അതൊക്കെ വേണമെങ്കിലൊക്കെ ആദ്യം ആ ഒരു സവാള വഴറ്റുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നമുക്ക് മല്ലിയില കൂടി, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നല്ല പാകത്തിനുള്ള മസാല ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം നല്ല പാകത്തിനുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള മസാല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മാവ് ചെറിയൊരു ബോൾസാക്കിയിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എണ്ണ തടവി കൊടുക്കാം. ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഡോ ആണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എണ്ണ കയ്യിലൊന്ന് തടവി കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് ചെറിയ ബോൾസാക്കി ഒന്ന് പരത്തിയെടുത്തിട്ട് മസാല ഫിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മസാല ചൂടാറിയിട്ടുണ്ട്. അതുപോലെ മൊസറല്ല ചീസ് ഞാനൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രഞ്ച് ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കില്ലേ പൊട്ടോറ്റോ, ആ ഒരു രീതിയിൽ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മസാലയുടെ മുകളിലോട്ട് വെച്ച് കൊടുക്കാൻ ആ ഒരു പാകത്തിന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിത് ചെറിയ ബോൾസാക്കി എടുത്തിട്ട്, അത്യാവശ്യം നമ്മൾ പൂരിക്കൊക്കെ എടുക്കാറുള്ള അതിനേക്കാളും ഒരിച്ചിരി കൂടുതൽ തന്നെ വലിയ ബോൾസാക്കി തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് പരത്തിയെടുക്കുക. നമ്മൾ സാധാരണ പൂരിക്കൊക്കെ പരത്തുന്നതിനേക്കാളും ഒരിച്ചിരി കട്ടിയിൽ പരത്തിയാൽ മതി, അത്രയും തിന്നാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ ബോൾസാക്കി എടുക്കുക. പിന്നെ നമ്മളിത് പൂരിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്ക് മസാല വെച്ച് കൊടുക്കാം. അത്യാവശ്യം കുറച്ച് കൂടുതൽ മസാല തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു സൈഡൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ മൊസറല്ല ചീസ് ഒരു സ്റ്റിക്ക് പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് നന്നായിട്ടൊന്ന് ജോയിൻ ചെയ്യാം. നന്നായിട്ട് തന്നെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് ജോയിൻ്റ് ആയിട്ട് വരും. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഒരു ഷേപ്പാക്കി എടുക്കുക ഒരു നീളത്തിൽ. പിന്നെ നമ്മളിത് ബ്രെഡ് ക്രംസിലൊക്കെ സ്പ്രെഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു രീതിയിൽ ഒന്ന് ഷേപ്പാക്കി എടുക്കുക ഒരു നീളത്തിൽ. ആക്കിയില്ലാലും കുഴപ്പമില്ല കേട്ടോ, കാണാൻ കുറച്ച് ഭംഗിയുണ്ടാവുന്നു അങ്ങനെ ചെയ്യുമ്പോൾ. ഈ ഒരു രീതിയിലൊന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക ബാക്കിയുള്ളതൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം, പക്ഷേ ഞാൻ ചെറുതായിട്ടൊന്ന് നീളത്തിലുള്ള ഒരു ഷേപ്പ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസിൽ ഈ ഒരു അളവിൽ 17 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ സൈസ് ഒരു ഇച്ചിരി കുറച്ചിട്ട് വേണമെങ്കിൽ 20 എണ്ണം വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ നമ്മളിത് 17 എണ്ണം ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്കും ഇതിൻ്റെ സൈസ് കുറച്ച് വലുതായിട്ടുണ്ട്. ഈസ്റ്റൊക്കെ ചേർത്തിട്ടുള്ള മാവല്ലേ, അപ്പോൾ ഇതിപ്പോൾ സൈസ് കുറച്ച് വലുതായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ചിക്കൻ എടുക്കുമ്പോൾ 200 ഗ്രാം എടുത്താൽ മതി. ഇതിപ്പോൾ മസാല ഒരിച്ചിരി ബാക്കി വന്നിട്ടുണ്ട്. ഞാൻ 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ കുഴപ്പമില്ല കേട്ടോ, ചിക്കൻ്റെ അളവ് ഒരിച്ചിരി കുറച്ചാൽ മതി. പിന്നെ നമുക്കിത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. 2 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക, ആ ഒരു മുട്ട ഒക്കെ ഒന്ന് വടഞ്ഞ് കിട്ടണം. എന്നാലാണ് നമുക്കൊക്കെ കറക്റ്റ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ബ്രെഡ് ക്രംസും വേണം. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കുക, ആ ഒരു ബ്രെഡ് ക്രംസിൽ സ്പ്രെഡ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ബ്രെഡ് ക്രംസ് ഹോം മെയ്ഡ് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ, ഇങ്ങനെ ബാക്കി വന്ന ബ്രെഡൊക്കെ വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ് ഇങ്ങനെ നമുക്ക് ബാക്കി വന്ന ബ്രെഡൊക്കെ വെച്ച് ചെയ്ത് നമുക്ക് ഇതുപോലെയൊക്കെ യൂസ് ചെയ്യാമല്ലോ. പിന്നെ നമ്മളെപ്പോഴും ബ്രെഡ് ക്രംസിൽ സ്പ്രെഡ് ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും നനഞ്ഞ കൈകൊണ്ട്, ആ ഒരു മുട്ടയിലോട്ടൊക്കെ മുക്കിയ കൈകൊണ്ട് നമ്മളെപ്പോഴും ബ്രെഡ് ക്രംസിൽ യൂസ് ചെയ്യരുത്. ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ കൈയൊക്കെ ഡ്രൈ ആക്കി വെച്ചിട്ട് വേണം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ കേട്ടോ. പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ആക്കിയിട്ടൊക്കെ കൊടുക്കുക ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചെയ്തു വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഓൾറെഡി എണ്ണ നന്നായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചൂടായ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ എല്ലാ ഭാഗത്തും ഫ്രൈ ആയി വരുന്ന രീതിയിൽ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒന്നും കൂടെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.